തുഷാരഗിരി ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തി. ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്റർ ഓഫീസിനോട് ചേർന്ന് ചാലിപ്പുഴയിലാണ് ജഡം കണ്ടെത്തിയത്. 2 ദിവസം പഴക്കമുള്ള കാട്ടാനയുടെ ജഡമാണ് ചാലിപ്പുഴയിൽ കണ്ടെത്തിയത്. 12 വയസ്സോളം പ്രായമുള്ള ആന പുഴയിലെ ഒഴുക്കിൽ അകപ്പെട്ട് ചരിഞ്ഞതാണെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി. ആനയുടെ ജഡം കരക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ വനപാലകരും നാട്ടുകാരും ചേർന്ന് നടത്തുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. തുഷാരഗിരിയിൽ കാട്ടാന ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിയ ആന പ്രദേശത്തെ ഗേറ്റും ബോർഡുകളും വേലികളും തകർത്തിരുന്നു. ദിവസവും 100 കണക്കിന് സഞ്ചാരികളാണ് തുഷാരഗിരിയിൽ എത്തിയിരുന്നത്. ലോക്ക്ഡൌണിനെ തുടർന്ന് സഞ്ചാരികൾ എത്താതായതോടെയാണ് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ആനയിറക്കം പതിവായത്. കാടിറങ്ങി വരുന്ന ആനക്കൂട്ടം ചില ദിവസങ്ങളിൽ അകത്തേക്കുള്ള ഗേറ്റും തകർത്ത് ഉള്ളിലെത്തും. ടൈം വിഷൻ ന്യൂസ്, തുഷാരഗിരി.